ഇനി മമ്മി തന്നെ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. എന്റെ വാക്കുകൾക്കൊന്നും ഇവനിപ്പോ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ. ഇവൻ നമ്മുടെ ശിവൻ തന്നെയാണെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സ്വന്തം കുടുംബത്തിന്റെ അഭിമാനം കാത്തി രക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്ന ശിവനാണോ ഇതെന്ന് എനിക്കിപ്പോ സംശയം തോന്നുവാ. ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു, ഈ പൂജ ഇവിടെ നടക്കില്ല. ആൻഡ് ദാറ്റ്സ് ഫൈനൽ. നീ ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ല, ഇത് ശരിക്കും സത്യമാണ്. നീയും ശിവനും ഇരട്ട സഹോദരന്മാരാണ്. എന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട്, ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട്. ഇത്രയും വലിയൊരു തീരുമാനം താൻ എടുത്തത് എനിക്ക് വേണ്ടിയായിരുന്നില്ലേ? നമുക്ക് വേണ്ടിയായിരുന്നു. നമുക്ക് പരസ്പരം വെടിയുണ്ട ഏറ്റുവാങ്ങുമെങ്കിൽ മോമിന്റെ വഴക്ക് കേൾക്കുന്നുണ്ടെന്താ? അനിക, ഇവിടെ ഇപ്പൊ കരയാനും മാത്രം എന്താ ഉണ്ടായത്? ഞാൻ കരയല്ല ശിവൻ, സന്തോഷമാണ്. എങ്ങനെയാണ്, നിറഞ്ഞ കണ്ണുകളുമായിട്ടാണോ സന്തോഷിക്കുന്നത്? സന്തോഷത്തിന്റെ കണ്ണുനീര. ശിവന്റെ ഇങ്ങനെയൊരു രൂപം കാണാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. സ്വീറ്റ് ഓബ്രോയ്. എന്നാലും ശിവ, എനിക്ക് ഒത്തിരി പേടിയാവുന്നു. ഈ സന്തോഷമെല്ലാം എനിക്ക് നഷ്ടപ്പെടുമോ ശിവൻ? തനിക്കറിയോ ശിവൻ, എനിക്ക് ഇരുട്ടിനെ പോലും ഇത്ര പേടിയില്ല. അതിനേക്കാൾ പേടിയ ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ. കാരണം സന്തോഷത്തോടൊപ്പം എന്നും നഷ്ടങ്ങളുടെ പേടിയും എന്നെ വേട്ടയാടാറുണ്ട്. അത് ചിലപ്പോ ജീവിതകാലം മുഴുവൻ ദുഃഖം മാത്രം അനുഭവിച്ചതുകൊണ്ടാവാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനസ്സ് ഒത്തിരി സന്തോഷിക്കുന്നു. അപ്പൊ ഇത്രയും വലിയൊരു സന്തോഷം അത് സ്വീകരിക്കാൻ പോലും മനസ്സ് അനുവദിക്കുന്നില്ല. എനിക്ക് പേടിയാണ് ശിവൻ. ചെറുതായിട്ടൊന്ന് സന്തോഷിച്ച അതിനു പകരം ദുഃഖങ്ങളാണ് എപ്പോഴും എനിക്ക് ഈശ്വരൻ തന്നിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ അതിനു പകരമായിട്ട് വലുതായിട്ട് എന്തെങ്കിലും ഈശ്വരൻ എന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കുമെന്ന് ഉറപ്പാ. ഇന്ന് പ്രതീക്ഷിക്കാതെ ഇത്രയും സന്തോഷം തരുമ്പോഴും എനിക്ക് പേടിയാവാണ് ശിവൻ. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഇനി മുതൽ നിന്റെ ജീവിതത്തിൽ വരുന്ന സന്തോഷങ്ങളൊന്നും പോകാൻ വേണ്ടി വരുന്നതല്ല. എന്നേക്കുമായി അത് നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി അതിനു വേണ്ടി എനിക്ക് നിന്റെ മഹാദേവനോട് എതിരിടേണ്ടി വന്നാലും ഞാൻ അതിനും തയ്യാറാവും. ശരിക്കു പറഞ്ഞാ നീ ശരിക്കൊരു ഭ്രാന്തിയാ. ചെറിയൊരു കാര്യം ഉണ്ടായാലും നീ അപ്പൊ കരയും, സന്തോഷം ഉണ്ടായപ്പോ അതിനേക്കാളും കൂടുതൽ കരയുന്നു. റിയലി അബ്നോർമൽ. താനും അത്രക്കൊന്നും നോർമൽ അല്ല. തനിക്കും ഒരു പിരിയിളകിയിരിക്കുക. ഈ പിരിയിളക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? പിരിയിളകി എന്ന് പറഞ്ഞാലും തനിക്കറിയില്ലേ, തലയ്ക്ക് അത് ചെറിയൊരു ഓള ഉള്ളവരെ അങ്ങനെ പറയാ. വൺ സെക്കൻഡ്, നീ എനിക്ക് വട്ടാണെന്ന് പറയാണോ? യു തിങ്ക് ഐ ആം മാഡ്? ആ, തനിക്ക് എന്നെ ഭ്രാന്തി എന്ന് വിളിക്കാമെങ്കിൽ ഞാനും തന്നെ വിളിക്കും. എന്താ? ഓക്കേ, ഞാൻ എന്നാ പോയി ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോഴേക്കും ഈ കരച്ചിലും നിർത്തി. കിരണിന്റെ ഫോണാണല്ലോ. ഞാൻ ആ ഷർട്ട് ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. താങ്ക് യു കിരൺ. ഒരു കാര്യം എപ്പോഴും ഓർത്തോളണം, ഇത് നിങ്ങൾക്കും എനിക്കും ഇടയിലുള്ള ഒരു സീക്രട്ട് ആണ്. റിപ്പോർട്ട് വരുന്നതുവരെ നമ്മൾ ഇത് ആരോടും പറയാൻ പാടില്ല, പ്രത്യേകിച്ച് ശിവൻ ഇത് അറിയാതിരിക്കണം. കിരണിന്റെ ഫോൺ. ഉറപ്പായിട്ടും ഇത് ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ടിനെ കുറിച്ച് പറയാൻ തന്നെയായിരിക്കും. ഞാനിപ്പോ എന്താ ചെയ്യാം?
ഇനി പരസ്പരം ഒന്നും മറക്കില്ലാന്ന് ശിവന് വാക്ക് കൊടുത്താലേ. എന്നിട്ടിപ്പോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാ ശിവൻ എന്നെ ഇത്രയേറെ വിശ്വസിക്കുമ്പോ ഞാൻ ഇതെങ്ങനെ ചെയ്യും? ഇനി ഒരിക്കലും എനിക്കും ശിവന്റെ പാസ്റ്റിനെ കുറിച്ച് അറിയണ്ട. ഇനി മമ്മി തന്നെ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്, എന്റെ വാക്കുകൾക്കൊന്നും ഇവനിപ്പോ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ. ഒബ്രോയ് കുടുംബത്തിന്റെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചവൻ ഇപ്പൊ അതേ പാരമ്പര്യത്തെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവൻ നമ്മുടെ ശിവൻ തന്നെയാണെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സ്വന്തം കുടുംബത്തിന്റെ അഭിമാനം കാത്തുരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്ന ശിവനാണോ ഇതെന്ന് എനിക്കിപ്പോ സംശയം തോന്നുക. ഇനി ഈ ഒബ്രോയ് കുടുംബം തകർന്ന് തരിപ്പണമായി പോയാലും ഇവനൊരു കുലുക്കം ഉണ്ടാവില്ല. മമ്മി തന്നെ ഒന്ന് ആലോചിച്ചു നോക്കി, നമ്മുടെ കുടുംബത്തിൽ ഈ പൂജ നടത്തേണ്ടത് അത്യാവശ്യമല്ലേ? നമ്മുടെ പാരമ്പര്യ പത്രികയിൽ ഇവന്റെ ഭാര്യയുടെ പേര് ചേർക്കണ്ടേ? പ്രോബ്ലം എന്താ? പൂജ നടത്തുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഡിസൈഡ് ചെയ്താണ്, പിന്നെ അതിനെ പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ തലമുറകളായി കൈമാറി വരുന്ന ആചാരങ്ങൾ നിർത്തണം. ശിവൻകുട്ടി, പിങ്കി പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ് മോനെ. നമുക്ക് ആർക്കും അനികയുടെ സമുദായത്തിന്റെ കാര്യങ്ങളെ പറ്റി ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് ആ താളിയോലകളിൽ അവളുടെ പേരെഴുതണമൊന്നും ഇല്ല. പക്ഷെ മോനെ, ഈ പൂജ ചെയ്യുന്നതിന് അതൊരു തടസ്സമല്ലല്ലോ. ഈ പൂജ നടത്തുകയാണെങ്കിൽ പിന്നെ അതേ ചോദ്യങ്ങൾ തന്നെയല്ലേ ചോദിക്കുക? ആ ചോദ്യത്തിനുള്ള മറുപടി ഇവന്റെ കയ്യിലില്ല. അതുകൊണ്ടാ ഇവൻ പൂജ നടത്തണ്ടെന്ന് പറയുന്നത്. മോമിന് അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഈ പൂജ നടക്കുന്നു വിചാരിക്കണം. ശിവ, നിന്റെ തലയ്ക്ക് എന്താ വല്ല കുഴപ്പമുണ്ടോ? ഇതിനു മുമ്പ് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോ ഉണ്ടാവും. ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് കരുതി ഇപ്പൊ ഉണ്ടാവാൻ പാടില്ലെന്നൊന്നുമില്ല. There is always a first time. ഓ മൈ മദറിന്റെ ശിവ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പൂർവീകരെ കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? ഏത് പൂർവീകർ? അവരെവിടെ? They're all dead now. മോം പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവരെല്ലാരും ശിവന് ഈ പൂജ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. ഈ പൂജ എന്തായാലും നടത്തുന്നില്ല എന്ന് ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. And that's final. എനിക്കിനി ഒന്നും അറിയണ്ടെന്ന് കിരണിനോട് പറഞ്ഞേക്കാം. അതാ നല്ലത്. ഹലോ കിരൺ, എനിക്ക് ഹലോ. മിസ്സസ് ഒബ്രോയ്, നിങ്ങൾ തന്ന ഡി എൻ എ സാമ്പിൾ രണ്ടും മാച്ചായി. അപ്പൊ അതിനർത്ഥം അവർ രണ്ടും സഹോദരന്മാരാണ്? നിങ്ങളെ പറ്റി അറിയാൻ വേണ്ടി നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയണം. എന്തിനാണ് എന്നെ പറ്റി അറിയണം? നിങ്ങൾ എന്റെ ഭർത്താവിന്റെ സ്ഥാനത്താണ് വീട്ടിലേക്ക് കയറി വന്നത്. നിങ്ങൾ അത് എന്തിനാ ചെയ്തതെന്ന് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എനിക്ക് അറിയാനുള്ള അവകാശമുണ്ട്. ആരാണ് നിങ്ങൾ? ഇതെങ്ങനെ സംഭവിക്കും ഈശ്വര? മഹേഷ് ശിവന്റെ സഹോദരൻ. ഇതെങ്ങാനും ശിവൻ അറിയാനിടയായാൽ തള്ളട ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല. എന്തിനാണിത്? എന്നെ കുറിച്ച് എന്തെങ്കിലും ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എന്നെയോ ജയദേവനെയോ ഫോൺ ചെയ്യരുതെന്ന് അവൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ മഹി? പിന്നെന്തിനാ നീ എന്നെ വിളിച്ചത്? എന്തിനാണ് അമ്മ ഈ പറഞ്ഞത്? എന്നോട് തമാശ പറയായിരിക്കുമല്ലേ. അമ്മയെ കാണാതിരുന്നപ്പോ എനിക്ക് വിഷമം വന്നിട്ടല്ലേ വിളിച്ചത്. അല്ലാതെ ഇവിടുത്തെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വിഷമിപ്പിക്കാനൊന്നല്ല വിളിച്ചത്. അമ്മയ്ക്ക് സുഖമാണെന്ന് അറിഞ്ഞാ മതി. നീ എന്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്ക് പരമ സുഖമാണെന്നുള്ള കാര്യം പറയാതെ തന്നെ നിനക്കറിയാലോ. മഹി പ്ലീസ്, ഇനി ഒരിക്കലും നീ എനിക്ക് ഫോൺ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ നിന്റെ ഫോൺ വിളി കാരണം ഞാൻ എവിടെയാണെന്ന് പോലീസ് മനസ്സിലാക്കും. അമ്മ ഞാൻ പറഞ്ഞു. അമ്മ എന്തിനാണ് എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചത്?
ഞാൻ ഒരു ഫോണല്ലേ ചെയ്തുള്ളൂ, വേറെ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഇങ്ങനെ തെറ്റായിട്ടൊന്നും പറയാൻ പാടില്ല, അമ്മ പറഞ്ഞെങ്കിൽ അത് ശരിയായിരിക്കും. എന്തെങ്കിലും കാര്യമുള്ളതുകൊണ്ടായിരിക്കും പറഞ്ഞത്. ഈ ലോകത്തിലെ എല്ലാവരും കള്ളങ്ങൾ മാത്രമേ പറയൂ. ആരും ഇല്ലല്ലേ, ആരും ഇല്ല, ആരും ഇല്ല. നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്ന വല്ല ബോധമുണ്ടോ? ഇത്രയും വലിയ ഒബ്രോയി കുടുംബത്തിലെ ഏറ്റവും മൂത്ത പുത്രൻ കുടുംബത്തിന് വേണ്ടിയുള്ള പൂജ നടത്തില്ല അത്ര. ഭാര്യയുടെ പേര് പാരമ്പര്യ പത്രികയിൽ എഴുതാനും സമ്മതിക്കത്തില്ല. എന്ന് വെച്ചാൽ ഓംകാരിയുടെ രുദ്രന്റെ ഭാര്യമാരുടെ പേര് എഴുതി ചേർക്കും, എന്റെ മരുമകളുടെ കാര്യങ്ങളൊന്നും എഴുതി ചേർക്കേ വേണ്ട. അവളുടെ പേര് എഴുതേണ്ടടുത്ത് ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് ഇടാ. അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നെ സംബന്ധിച്ച് അനിക്കാണ് ഇമ്പോർട്ടന്റ്. അവളുടെ കുടുംബ മഹിമയും പാരമ്പര്യം അല്ല. ഞാൻ ആ സത്യം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മോമും അതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിനെ പറ്റി യാതൊരു ഡിസ്കഷനും വേണ്ട. മമ്മി, അവൻ എന്താ പറഞ്ഞിട്ട് പോയതെന്ന് കേട്ടില്ലേ? ആ അനികയ്ക്ക് വേണ്ടി അവൻ നമ്മുടെ കുടുംബവും അതിന്റെ പാരമ്പര്യം ഒരു വിലയില്ലാതെ ഓമയും മുതലാക്കിയില്ലേ? എന്റെ കഴിഞ്ഞുപോയ കാലത്തെ കുറിച്ച് ഇനി ഒന്നും തനിക്ക് അറിയണ്ടെന്നാണ് ശിവൻ പറഞ്ഞത്. പക്ഷെ ശിവനെ പറ്റി ഞാൻ മനസ്സിലാക്കിയതെല്ലാം അതൊക്കെ എന്താ ചെയ്യണ്ടേ? ഇറക്കാനും വയ്യ, തുപ്പിക്കളയാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ് ഞാനിപ്പോ. പുറത്തു പറഞ്ഞാൽ ഇത് വളരെ വലിയൊരു പ്രശ്നമായി തീരും. ഇനി പറയാതിരുന്നാലോ? മറ്റാരെങ്കിലും പറഞ്ഞ് ശിവൻ ഇതറിഞ്ഞാൽ. അനിക, പ്രസ് കോൺഫറൻസ് തുടങ്ങാൻ പോവാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? മഹി ഇദ്ദേഹത്തിന്റെ സഹോദരനാണെന്ന് ശിവനോട് പറയണോ? ശിവൻ ഈ സത്യം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. എന്താ ചെയ്യാം? എന്താ സംഭവിച്ചത് അനിക? പ്രസ് കോൺഫറൻസ് ഒക്കെ ഉള്ളതല്ലേ, എന്താ ഇതുവരെ തയ്യാറാവാത്തത്? ഒന്നുമില്ല, എനിക്ക് സച്ചിനെ ഒന്ന് ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടാക്കാൻ പോകണമായിരുന്നു. അതിനുശേഷം ഒന്ന് കടയിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതുകൊണ്ട് തന്റെ പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ആവശ്യം. പ്രസ് കോൺഫറൻസ് അത്ര ഇമ്പോർട്ടന്റ് ഒന്നുമല്ല, നീ പോട്ടോ. നിങ്ങൾ തന്ന ഡി എൻ എ സാമ്പിൾ രണ്ടും മാച്ചായി. അവര് സഹോദരന്മാരാണ്. എന്തു പറ്റി എനിക്ക്? എന്താ പറ്റി? ഒന്നുമില്ല, തന്റെ പ്രസ് കോൺഫറൻസിന് ആത്മാർത്ഥമായിട്ടൊരു ഓൾ ദി ബെസ്റ്റ് പറയണമെന്ന് തോന്നി. ഇത് ജസ്റ്റ് ഒരു പ്രസ് കോൺഫറൻസ് മാത്രമാ, യുദ്ധമൊന്നുമല്ല. ഇതൊരു യുദ്ധമായിരുന്നെങ്കിൽ കൂടി ഞാൻ ഒരിക്കലും താൻ തോൽക്കാൻ അനുവദിക്കില്ല. സോറി ശിവൻ, ഇനി ഒന്നും അന്വേഷിക്കില്ലെന്ന് നമ്മൾ സത്യം ചെയ്തതാണ്. പക്ഷെ ഇപ്രാവശ്യം എനിക്കിത് ഒഴിവാക്കാൻ പറ്റില്ല. ഇത് തന്റെ കുടുംബത്തിന്റെ കാര്യ, സ്വന്തം സഹോദരന്റെ കാര്യ. നമ്മൾ ഇത്രയും നാളും ശത്രുവായി കണ്ട ആ വ്യക്തി ശിവന്റെ സ്വന്തം സഹോദരനാണ്. താൻ തന്റെ സഹോദരനെ പറ്റി അറിഞ്ഞിരിക്കണം. പക്ഷെ അതിനു മുമ്പ് സത്യത്തിന്റെ എല്ലാ വശങ്ങളും ഞാൻ മനസ്സിലാക്കിയിരിക്കും. നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്താണ് ബന്ധം? പറയില്ല. ചോര ചോരയെ തിരിച്ചറിയും മഹി. നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാനെല്ലാം മനസ്സിലാക്കി. ശിവൻ മഹിയുടെ സഹോദരനാണ്. സാറേ നമസ്കാരം, ഞാൻ ആ കോളനിയിലെ മുരുകൻ കച്ചവടക്കാരനാ.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇനി അടുത്ത പ്രാവശ്യം അവരോട് വരുമ്പോ നിങ്ങൾ അവരുടെ കയ്യിൽ ഈ കാർഡ് കൊടുക്കണം, എന്നിട്ട് അവരോട് എന്നെ ഫോൺ ചെയ്യാൻ പറയണം. വളരെ അർജന്റ്. പക്ഷേ എനിക്ക് ഇപ്പൊ അവരെ പറ്റി യാതൊരു ഇൻഫർമേഷനും ആവശ്യമില്ല. ഓക്കെ, ആൻഡ് പ്ലീസ് എന്റെ നമ്പർ അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, താങ്ക് യു. അനിക്കോട് ഞാൻ പ്രോമിസ് ചെയ്തതാണ്, ഇനി പഴയതൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഐ വിൽ നോട്ട് ലെറ്റ് എ പാസ്റ്റ് എഫക്ട് അവർ ഫ്യൂച്ചർ. അതെന്താണെങ്കിലും അങ്ങനെ പോട്ടെ. ഇത്രയൊക്കെ ആയിട്ട് ശിവൻ എന്താ കാര്യത്തിലേക്ക് കടക്കാൻ തയ്യാറാവാത്തേ? അവനിപ്പോ അനികയുടെ കുടുംബമഹിമയും പാരമ്പര്യവും ഒന്നും ഒരു പ്രശ്നമല്ല. പ്രശ്നമല്ലാതായ ശരിയാവില്ലല്ലോ. ഇതിങ്ങനെ വിട്ടുകഴിഞ്ഞാൽ എനിക്ക് എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് അനികയെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാതെ വരും. ഒരുപാടായി സഹിക്കാവുന്നതിന്റെ അപ്പുറം. ഇനി ഞാനിങ്ങനെ അടങ്ങിയിരുന്നാൽ ശരിയാവില്ല. വേറൊരു പ്ലാൻ കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെ ആരും അറിയാതെ അവൻ ഒളിപ്പിച്ച അനക്കിയുടെ രഹസ്യങ്ങൾ എല്ലാവരെയും അറിയിച്ച് ഞാൻ ആ ബന്ധത്തെ ഓമൈ മദറാക്കും. ഹലോ, പിങ്കി ഒബ്രോയിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ തയ്യാറാണല്ലോ? ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാ എന്തൊരു കഷ്ടം. ആർക്ക് ഇത്ര മുട്ടണത്? വാതില് തല്ലിപ്പൊളിച്ച് ആത്തോട്ട് കയറി വന്നിട്ട് ഇവിടെ എന്തിനുണ്ടാക്കാൻ വന്ന്? ചോദ്യകുമാരിയാണല്ലോ വന്നിരിക്കുന്നത്. അമ്മ പുതിയ വല്ല തരികിടെ ഒപ്പിച്ച് കാണും. അമ്മച്ചിയാണ് എന്റെ തലച്ചോർ ആദ്യം തന്നെ പരുത്തിരിക്കുകയാണ്. അതിന് നീയായിട്ട് വന്ന് നീ മറക്കണ്ട. സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്താണ് ബന്ധം പറയാൻ? ഒന്നുമില്ല എന്റെ കൊച്ചെ. ചോര ചോരയെ തിരിച്ചറിയും. മഹി, നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാനെല്ലാം മനസ്സിലാക്കി. ശിവൻ മഹിയുടെ ഇരട്ട സഹോദരനാണ്. നിങ്ങൾ ശിവന്റെ ജീവൻ രക്ഷിച്ചത് എന്തിനാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. പറഞ്ഞത് എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്. വല്ല പ്രയോജനമുണ്ടോ? എന്നോട് പറയാൻ വല്ല മറുപടിയും കരുതിയിട്ടുണ്ടോ? എന്തിനാ എന്റെ ശിവനെ നിങ്ങൾ രക്ഷിച്ചത്? അങ്ങനെ എന്ത് ബന്ധമാണ് നിങ്ങൾക്കിടയിലുള്ളത്? അങ്ങനെ ബന്ധമൊന്നുമില്ല. ചോര ചോരയെ തിരിച്ചറിയും മഹി. നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഞാൻ എല്ലാം മനസ്സിലാക്കി. ശിവൻ നിങ്ങളുടെ ഇരട്ട സഹോദരനാണ്. ഈ പ്രൊജക്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൗൺഷിപ്പ് പ്രൊജക്റ്റ് ആയിരിക്കും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ റെസിഡൻഷ്യലിനോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ സ്പേസിനും ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളതാണ്. മിസ്റ്റർ ഒബ്രോയ്, ഞങ്ങൾക്കിപ്പോ അറിയേണ്ടത് താങ്കളുടെ കമ്പനിയും മിസ് ദിയ കപൂറിന്റെ കമ്പനിയും ചേർന്നുള്ള 36 കോടിയുടെ ബിസിനസ് തുടങ്ങുവാനിരുന്നില്ലേ? ഇപ്പോൾ അതിന്റെ സ്റ്റാറ്റസ് എന്താണ്? ഇറ്റ് ഡിഡ്ന്റ് വർക്ക് ഔട്ട്. എങ്കിൽ അതിന്റെ കാരണം എന്തായിരുന്നു? പ്രൊഫഷണൽ ഓർ പേഴ്സണൽ? കുറച്ച് ബിസിനസ് റീസൺസ് ഉണ്ടായിരുന്നു. പക്ഷേ സർ, സാറിന്റെയും മിസ് ദിയ കപൂറിന്റെയും വിവാഹം മുടങ്ങിയതിനാലാണ് ഈ കൂടിക്കാഴ്ച നടക്കാതിരുന്നെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. നിങ്ങൾ മറന്നുപോയതാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. ഒബ്രോയ് ഗ്രൂപ്പിന്റെ കറന്റ് പ്രൊജക്ടിനെ പറ്റിയുള്ള ഡിസ്കഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ദാറ്റ്സ് വൈ വി ആർ ഹാവിംഗ് എ പ്രസ് കോൺഫറൻസ്. മിസ്റ്റർ ഒബ്രോയ്, താങ്കളുടെ വൈഫ് എവിടെയാണ്? പ്രസ് കോൺഫറൻസ് എന്റെ ബിസിനസിനെ കുറിച്ചാണ്, അല്ലാതെ എന്റെ വൈഫിനെ കുറിച്ചല്ല.
മിസ്റ്റർ ഒബ്രോയ്, താങ്കൾ ഇന്ത്യയിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയിരുന്നു. അതുകൊണ്ട് താങ്കൾ ഇന്റർവ്യൂകളിൽ എപ്പോഴും പറയാറുള്ളത് വിവാഹം കഴിക്കുന്നത് വളരെ സ്പെഷ്യൽ ആയിരിക്കും, വളരെ പ്രാധാന്യമുള്ളതായിരിക്കും, നല്ല കുടുംബത്തിൽ നിന്നായിരിക്കും എന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, സത്യത്തിൽ താങ്കളുടെ വൈഫ് ആരാണ്, അവർ ഏത് കുടുംബത്തിൽ പെട്ടതാണ്, അവരുടെ ഫാമിലി ബിസിനസ് എന്തെല്ലാമാണ്? നിന്റെ തലയ്ക്ക് എന്തൊരു കാര്യമായിട്ടുള്ള സീരിയസ് പ്രോബ്ലം ഉണ്ട് കേട്ടാ. വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാന്ന് വെച്ചാ, നീ ഇപ്പൊ ഇവിടെ വന്ന് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ശരിക്കും സത്യമാണ്. നിങ്ങളും ശിവനും ഇരട്ട സഹോദരന്മാരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശിവന്റെ ജീവൻ രക്ഷിച്ചത്. ഇതൊന്നും ഞാൻ ഊഹിച്ചു പറയുന്ന കാര്യങ്ങളല്ല. എന്റെ അടുത്ത് ഇതിന് തെളിവുണ്ട്. DNA ടെസ്റ്റിന്റെ റിസൾട്ട്. എന്റെ വൈഫ് നിങ്ങൾ പറഞ്ഞതുപോലെ വെൽ നോൺ ഫാമിലി എന്നൊന്നും അല്ലായിരിക്കും, പക്ഷേ ഡീസെന്റ് ആയിട്ടൊരു ഫാമിലിയാണ് അവൾ ബിലോങ് ചെയ്യുന്നത്. നിങ്ങൾ ആരാണ്? എനിക്ക് ശിവൻ ഒബ്രോയെ ഒന്ന് കാണണം. ഞാൻ തന്നെയാണ് ശിവൻ ഒബ്രോയ്. അപ്പൊ നീയാണോ എന്റെ മരുമകൻ? മോളുടെ ഭർത്താവിനെ മരുമോ എന്ന് തന്നെയല്ലേ പറയാ. നിങ്ങൾ ആരാണ്? നയൻതാര, അനിഖയുടെ മമ്മി. നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്? ലൗലി ഡാൻസ് ബാറിലായിരിക്കും. അവിടെ ഞാൻ ബാർ ഡാൻസ് ചെയ്യാറുണ്ട്. സ്ഥിരം അവിടെയാണ് ഞാൻ.